യൂട്യൂബ് അക്കൗണ്ട് അല്ലെങ്കിൽ ജിമെയിൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഗൂഗിളിൽ ഏതെങ്കിലും സർവീസ് നിങ്ങളുടെ ഹാക്ക് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് ആകുമോ, നിങ്ങളുടെ ജിമെയിൽ ആക്സസ് നഷ്ടപ്പെടുമോ, നിങ്ങളുടെ വീഡിയോസ് ഡിലീറ്റ് ആയി പോവുമോ, അക്കൗണ്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എൻ്റയർലി ടെർമിനേറ്റ് ആയി പോവുക, ഇങ്ങനത്തെ പ്രശ്നം കൊണ്ട് ആരെങ്കിലും സങ്കടപ്പെട്ടോ അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അറിയാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട. നമുക്കത് എളുപ്പത്തിൽ തന്നെ റിക്കവർ ചെയ്യാൻ പറ്റുന്നൊരു സെക്ഷനാണ്. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഇതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഏകദേശം ഒരു 200-ലധികം ചാനൽസ് റിക്കവർ ചെയ്തിട്ടുണ്ട്. പല രീതിയിലുള്ള മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽസൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, റിക്കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിത്തിൻ 1 വീക്കിനുള്ളിൽ തന്നെ ചാനൽ റിക്കവർ ചെയ്തും ഇമെയിലിൻ്റെ ആക്സസ് എല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ഇതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, താങ്ക് യു, ബൈ.